ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സിവിൽ സർവീസ് മേഖലയായിട്ട് ബന്ധപ്പെട്ട അതിൽ ട്രെയിനറായിട്ട് പോകുന്നതാണ്. അപ്പം നമ്മുടെ തന്നെ ആയിട്ട് ഒരു അക്കാഡമി ഉണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ട്രാവൻകൂർ IAS അക്കാഡമി എന്ന് പറഞ്ഞിട്ട് ഒരു സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ അതിൻ്റെ കോവിഡൊക്കെ ആയത് കാരണം നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകളൊന്നും തന്നെ ഇതാക്കിയിട്ടില്ല. ഇപ്പോൾ ശരിക്കും അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ, അതായത് യൂട്യൂബിലൂടെ നമ്മൾ ശരിക്കും ഫ്രീ ആയിട്ട് ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ചെന്ന് പഠിക്കുമ്പോൾ കിട്ടുന്ന അതേ കാര്യങ്ങൾ നമ്മൾ വളരെ ഫ്രീ ആയിട്ട് യൂട്യൂബിൽ ട്രാവൻകൂർ IAS എന്ന് പറഞ്ഞൊരു ചാനലിലൂടെ ഈ ക്ലാസ്സുകളെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചാനൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിലൊരു ചാനൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ചാനലിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും അതിനകത്തേയും കൂടി നമ്മളെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ ഒത്തിരി പേര് ഈ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചുമക്കൾ, അതായത് ഒരു 8ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് തന്നെ ഫൗണ്ടേഷൻ കോഴ്സിനൊക്കെ സിവിൽ സർവീസിൻ്റെ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും ഇതിനകത്ത് വീഡിയോസ് നമ്മൾ ചെയ്യുക. അപ്പോൾ അവർക്കെല്ലാം നല്ല രീതിയിൽ ഗുണപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളൊരു ചാനലാണ്. അപ്പോൾ എന്തായാലും ട്രാവൻകൂർ IAS എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി, ഇവന്മാർ രണ്ടുപേരിൽ നമ്മൾ അന്നൊരു ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചതാണ്. അന്ന് അവന്മാർ സെൽഫ് ഈറ്റിംഗ് ഒന്നും ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇവർ നല്ല രീതിയിൽ സെൽഫ് ഈറ്റിംഗ് ആയിട്ടുണ്ട്. ഇതിൽ ഒരാൾ ബുക്കായതാണ്. അപ്പോൾ അതിൻ്റെ ക്യാഷൊക്കെ വന്ന ആൾ ശരിക്കും നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഇനി ആൾ തിരിച്ച് വന്നിട്ടായിരിക്കും ഇവനെ കൊണ്ടുപോവുക. അപ്പോൾ അതുവരേക്കും ഒരാൾ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. മറ്റേ ആളിന് ഇപ്പോൾ സെയിലുണ്ട്. അത് നല്ല രീതിയിൽ സെൽഫ് ഈറ്റിംഗ് ഒക്കെ ആയിട്ടുണ്ട്. ഇവനിപ്പോൾ വന്നിട്ട് 48,000 പ്രൈസ്, 48,000 രൂപയാണ്. യവനെന്നല്ല, ഇവളാണ്. ഇവർ രണ്ടുപേരും ഫീമെയിലാണ് കേട്ടോ. ഇവരുടെ DNA ചെയ്തതാണ്. രണ്ടുപേരും ഫീമെയിലാണ്. സെയിം പാരൻ്റെ ചിക്സാണ്. ഒരാൾ ബുക്കായി, മറ്റേ ആൾ മാത്രമേ ഇപ്പോൾ സെയിലിനുള്ളൂ. രണ്ടുപേരും നല്ല രീതിയിൽ ഇണക്കമൊക്കെ ഉള്ളതാണ്. ഇണക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മേത്ത് കയറി കഴിഞ്ഞാൽ അവർ ഭയങ്കര ആക്റ്റീവാണ്. ചുമ്മാ ഇരിക്കാനേ സമ്മതിക്കത്തില്ല. അതായത് ഇങ്ങനെ കാതിലൊക്കെ ഇങ്ങനെ തട്ടി ഭയങ്കര കളിച്ചിരിക്കും. പിന്നെ അവരുടെ നഖം മാത്രം ഇത്തിരി ഭയങ്കര മൂർച്ചയാണ്. നമുക്ക് സാധാരണ ഈ ഗ്രേ പേരിൻ്റെ നഖത്തിനെക്കാട്ടും ഭയങ്കര മൂർച്ച കൂടിയ നഖമാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നഖമൊക്കെ നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലിപ്പ് ചെയ്ത് വിട്ടു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് ബ്ലാക്ക് ക്യാപ്പ് ലോറിയാണ്. നമ്മൾ അന്ന് പരിചയപ്പെടുത്തിയതാണ്. ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ ഇപ്പോൾ ഏകദേശം ഒരു 3 മാസത്തിന് അടുപ്പിച്ചിട്ടുള്ള പ്രായമായി അവർക്ക്. നല്ല പറക്കുന്നൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഭയങ്കര പറക്കലായതുകൊണ്ട് ചെറുതായിട്ട് വിങ്ങും കൂടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഹലോ ഇത് നമ്മുടെ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന അഖിലല്ലേ? അതെ പറഞ്ഞോളൂ. ഞാൻ നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്. അപ്പം നമുക്കൊരു കിളി എടുത്താൽ കൊള്ളാന്നുണ്ട്. അതിന് ചോദിക്കാൻ വിളിച്ചതാണ്. നമ്മുടെ സൺകുണിയൂറിന്റെ ഇതെല്ലാം കിടപ്പുണ്ട്. ഇപ്പം സൺകുണിയൂറിന് നമുക്കിപ്പോ ഒരു അഡൽട്ട് ഒരു പേര് കിടപ്പുണ്ട്. അതാണ് നമുക്ക് എത്രയൊക്കെ ആവും? സൺകുണിയൂറിന്റെ ആ പേര് വന്നിട്ട് നമുക്ക് 52,000 രൂപ വരും. അത്രയൊക്കെ ഉണ്ടോ? അതിന്റെ ഇപ്പൊ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലോ, ചെറുതിനായിട്ടോ അങ്ങനെ? ഇപ്പൊ നിങ്ങൾ ഈ ഹാൻഡ് ഫീഡിങ് ചിക്കായിട്ട്, ചെറിയ ചിക്കായിട്ടാണോ ഉദ്ദേശിക്കുന്നത്? അതെ. ഇപ്പൊ ചെറിയ ചിക്കാണെങ്കിൽ നിങ്ങൾ തന്നെ അതിനെ ഫീഡ് ചെയ്ത് വലുതാക്കേണ്ടിയൊക്കെ വരും. അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോ അതൊരു ചിക്കന് ഒരു 10,000 ആ റേഞ്ചിലൊന്ന് വില സ്റ്റാർട്ട് ആവും. ഞാൻ അത്ര ബഡ്ജറ്റ് ഉദ്ദേശിച്ച് വിളിച്ചല്ലായിരുന്നു കേട്ടോ. ഇല്ലെങ്കിലേ ഞാൻ ഇതുപോലെ യൂട്യൂബിൽ വേറെ ആൾക്കാരുടെ ഒക്കെ വീഡിയോസ് നെറ്റിലൊക്കെ പോസ്റ്റ് ഒക്കെ കാണാം. ഇങ്ങനെ ബേർഡ്സിന്റെ ഫെർട്ടൈൽ ആയിട്ടുള്ള എഗ്സ് ആയിട്ട് കൊടുക്കുമെന്ന്. അങ്ങനെ നമുക്ക് കിട്ടുമോ അവിടുന്ന്? എന്താണ് ഈ സൺകുണിയൂറിന്റെ എഗ് ആണോ ചോദിക്കുന്നത്? അതെ, സൺകുണിയൂറിന്റെ. അപ്പൊ എനിക്കിവിടെ ഹാച്ചറി ഉണ്ട്. അപ്പം വീട്ടിൽ ചെറിയ കോഴികൾ, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഞാൻ വെച്ച് ഹാച്ച് ചെയ്തെടുത്ത് ഞാൻ നോക്കിക്കൊള്ളാന്ന് ഓർത്താണ്. ആണോ? അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ കിട്ടും? എനിക്കറിയത്തില്ല അങ്ങനെ ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന്. എന്തായാലും നമ്മുടെ കയ്യിലൊന്നും ഇപ്പൊ അങ്ങനെ എഗ്സ് കൊടുക്കാനായിട്ടില്ല. ശരി. ഇപ്പം നിങ്ങൾ ഈ കേട്ടത് എനിക്ക് നേരത്തെ വന്നിട്ടുള്ള ഒരു കോളിൻ്റെ, ഇതുപോലത്തെ ഒരു കോളല്ല, കുറേ തവണ ഈ എഗ്സ് ചോദിച്ചിട്ട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു കോളിനെ നമ്മൾ റീക്രിയേറ്റ് ചെയ്തതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ശരിക്കും ഇങ്ങനെ എഗ്സ് നമുക്ക് കിട്ടുമോ? നിങ്ങൾ യൂട്യൂബിലല്ല ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യുക. പാരറ്റ് എഗ്സ് ഫോർ സെയിൽ എന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യുക. ഒത്തിരി അഡ്വർടൈസ്മെൻറ്റ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് മിക്കവാറും ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള രീതിയിലായിരിക്കും ഈ അഡ്വർടൈസ്മെൻറ്റ്സ് നിങ്ങൾക്ക് വരാം. അപ്പോൾ അതിൽ നമുക്ക് നോക്കുമ്പോൾ മെക്കാവ്സിൻ്റെയൊക്കെ, അതായത് ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവ്സിനൊക്കെ നമുക്ക് ഇപ്പോഴത്തെ റേറ്റിൽ, അതായത് ഒരു സെൽഫ് ഈറ്റിംഗ് ആയ ബേർഡ്
ഒരു സെൽഫ് ഈറ്റിംഗ് ആയ ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവിന് ഇപ്പോൾ ഏകദേശം 1,40,000-ഓളം രൂപ പ്രൈസ് വരുന്നുണ്ട്. ഒരു 4 മാസത്തോളം പ്രായമായ ചിക്കന് 1,40,000 അടുപ്പിച്ച്, ചിലപ്പോൾ ഇതിൽ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കാം. അതായത് ഇപ്പോൾ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണെങ്കിൽ തന്നെയും ഏകദേശം 1,10,000-ഓളം രൂപ പ്രൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹയസിന്ത് മെക്കാവ്സ്, ഹയസിന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പടം ഇപ്പോൾ കാണിച്ചു തരാം. അതായത് ഈ ഒരു വയലറ്റ് ഷെയ്ഡിലൊക്കെ വരുന്ന നല്ല വലിയ സൈസിലുള്ള മെക്കാവാണ്. നമ്മുടെ റിയോ എന്നൊക്കെ പറഞ്ഞ സിനിമയിലൊക്കെ കൂടെ വളരെയേറെ ഫേമസ് ആയ മെക്കാവാണ് ഈ ഹയസിന്ത് മെക്കാവ്. ഈ ഹയസിന്ത് മെക്കാവിൻ്റെയൊക്കെ ഒരു ചിക്കൻ എന്ന് പറഞ്ഞാൽ സെൽഫ് ഈറ്റിംഗ് ആയ ഒരു ബേർഡിന് ഏകദേശം 22-23 ലക്ഷത്തോളം രൂപ ഇന്നത്തെ ഇന്ത്യൻ മാർക്കറ്റിൽ വില വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പാരറ്റ്സിൻ്റെ എക്സ്പോസ് സെയിൽ എന്നുള്ള ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പാരറ്റ്സിൻ്റെയൊക്കെ എഗ്ഗിന്, അതായത് ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവിൻ്റെ എഗ്ഗിന് ഏകദേശം 3,000-ഓളം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതായിട്ടും, അതുപോലെ തന്നെ ഹയസിന്ത് മെക്കാവിൻ്റെ എഗ്ഗ് ഏകദേശം $130, ഏകദേശം ഒരു നിയർലി ഒരു 10,000 രൂപ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 10,000-ഓളം രൂപയ്ക്ക് നമുക്ക് ഈ തത്തകളുടെ എഗ്സ് കിട്ടുന്നതായിട്ട് പല രീതിയിലുള്ള പരസ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പരസ്യമൊക്കെ ആദ്യം കാണുമ്പോൾ എനിക്കൊരു അത്ഭുതമായിരുന്നു. കാരണം ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ഈ കിളിയെ വാങ്ങുന്നതിന് പകരം നമ്മൾ ഇതുപോലത്തെ ഒരു 10 മുട്ട വാങ്ങിയിട്ട് ഈ 10 മുട്ടയെ നടവെച്ച് ഇതിനെങ്കിലും ഒരു മുട്ട വിരിഞ്ഞ് കിട്ടിയാൽ തന്നെ നമുക്കിത് ലാഭമാണ്. അപ്പോൾ ഏതൊരാൾക്കാർക്കും ഇത് കാണുമ്പോൾ ഇങ്ങനെ ഇതൊരു ഭയങ്കര ലാഭമാണെന്ന് തോന്നാറുമുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒത്തിരി പേര് ഇതിലേക്ക് പൈസയെ കൊടുക്കുന്നതായിട്ടും കാണാം. അപ്പം ഞാൻ ശരിക്കും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാൻ ഒരിക്കൽ ഞാനും ഇതിൻ്റെ പുറകെ അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ നമുക്ക് നോക്കുമ്പോൾ മിക്കവാറും ഓരോ സൈറ്റുകളിൽ അവരുടെ കോൺടാക്ട് നമ്പേഴ്സായിട്ട് ഒത്തിരി കിടപ്പുണ്ടാവും. അല്ലെങ്കിൽ നമുക്കതിന് താല്പര്യം ഉണ്ടെന്ന് കാണുമ്പോൾ നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ മെയിൽ ഐ ഡിയെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാൻ പറയും. നോർമലി നമ്മൾ അങ്ങനെ ആ രീതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിന് ശേഷം മെസ്സേജസും അല്ലാണ്ട് ജിമെയിലിലൂടെയും ഇമെയിലിലൂടെയും ഇവരുടെ മെസ്സേജുകൾ വരാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും ഞാനിത് ചെക്ക് ചെയ്തപ്പോൾ ഇത് മിക്കവാറും വരുന്ന മെസ്സേജസും സൗത്ത് അമേരിക്കൻ ബേസ്ഡ് അല്ലാന്നുണ്ടെങ്കിൽ ആഫ്രിക്കൻ ബേസ്ഡുമാണ്. അതായത് നമുക്ക് ഗൂഗിളിലൊക്കെ ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സ് നിങ്ങൾ കാണുമ്പോൾ അതിൽ ശരിക്കും ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായിട്ടെന്ന് പറഞ്ഞിട്ടാണ് ലൊക്കേഷൻ ഇട്ടിട്ടായിരിക്കും ഈ ആഡ്സ് വന്നിട്ടുണ്ടാവുക. പക്ഷേ നമ്മളത് അവരുടെ മെയിൽ ഐ ഡിയിൽ അല്ലെങ്കിൽ അവർ മെയിൽ ചെയ്യുന്നത് അമേരിക്കയിൽ നിന്ന്, സൗത്ത് അമേരിക്കയിൽ നിന്നോ അല്ലെങ്കിൽ ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെയുള്ള വലിയ വലിയ ഫാമുകളുടെ ഉടമകളാണെന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളെ ഇവർ സമീപിക്കുക. അതുപോലെ തന്നെ അവർക്ക് അവിടെ നിന്ന് എക്സ്പോർട്ട് ലൈസൻസ് ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഇവരുടെയൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ എക്സിനെ കയറ്റി വിടുന്നത് ഡെയിലി അവർക്ക് ഫെർട്ടൈൽ എക്സ് ഒത്തിരി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഫെർട്ടൈൽ എക്സിനെ ഇങ്ങോട്ടേക്ക് കയറ്റി വിടാനായിട്ട് അവരുടെ രീതിയിൽ പല രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് ഒത്തിരി അയച്ചു തന്നതിന് ശേഷം അവർ പറയുന്നത് അവരവിടെ നിന്ന് ഷിപ്പ് ചെയ്ത് വിട്ടതിന് ശേഷം മാത്രം നമ്മളിതിന് ക്യാഷ് കൊടുത്താൽ മതി എന്നാണ്. അപ്പോൾ ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു ശരി എല്ലാം ഓക്കെയാണ്, എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും കൊടുത്തു, നിങ്ങളതിനെ ഷിപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഷിപ്പ് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു നമ്മളിതിനെ സാധനം ഇവിടെ നിന്ന് വിട്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് ഇത്രയും ദിവസത്തിനകത്ത് ഡെലിവറി ആവും, നിങ്ങളുടെ കയ്യിലെത്തിയതിന് ശേഷം സാധനം നിങ്ങൾ ക്യാഷ് അടച്ചാൽ മതി, ഈ അക്കൗണ്ടിലേക്കാണ് പേപാൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ അക്കൗണ്ടിലേക്ക് ക്യാഷ് വയർ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മെസ്സേജും വന്നു. ഞാൻ ശരി ഓക്കെ, എഗ്ഗ് കയ്യിൽ കിട്ടട്ടെ, നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം അങ്ങനെ വിചാരിച്ച് ഞാനും വെയിറ്റ് ചെയ്തു ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും മെസ്സേജ് വന്നു, ഇത് നിങ്ങളുടെ കസ്റ്റംസിൻ്റെ അവിടെ ഇപ്പോൾ കിടക്കുവാണ്, ഇതിന് അവിടെ നിന്ന് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഡോളർ, ഏകദേശം അന്നൊരു $15,000 വരെ 15,000 രൂപ ഇന്ത്യ മണിയിലേക്ക് വരുന്ന ഇതിലുള്ള ഡോളേഴ്സിലായിട്ട് അത്രയും രൂപ നിങ്ങൾ അടയ്ക്കണമെന്ന് പറഞ്ഞു. അത്ര അടച്ചു കഴിഞ്ഞാൽ ഈ സാധനം അവിടെ നിന്ന് റിലീസാവും, എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതിനുശേഷം ബാക്കി വരുന്ന നമ്മുടെ എഗ്ഗിൻ്റെ പേയ്മെൻറ്റ്സ് ഒക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലായി, ഇതിൻ്റെ ആ ഒരു കിടപ്പ് വെച്ച് എങ്ങനെയാണെന്ന് മനസ്സിലായി. അപ്പോൾ അവിടെ സംഭവിക്കുന്നത്, അപ്പം നമ്മൾ ഇത് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു തോന്നൽ വരും, ശരി ഞാൻ ഇവിടെ നിന്ന് ഓർഡർ ചെയ്ത എഗ്സ് എല്ലാം കൂടി ആ എഗ്ഗിൻ്റെ വില തന്നെ അതായത് അവരിട്ട വില തന്നെ ഏകദേശം 1-2 ലക്ഷം രൂപയ്ക്കുണ്ട്. അപ്പോൾ ആ സാധനം നമുക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഒരു 15,000 രൂപ ചിലവിൽ സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബാക്കി പേയ്മെൻറ്റ് നടത്തുന്നതുകൊണ്ടും കുഴപ്പമില്ല. കാരണം ഇതെല്ലാം മെക്കാവിൻ്റെയൊക്കെ എഗ്ഗല്ലേ, ഇതിൽ ഒരു മുട്ട വിരിഞ്ഞ് കിട്ടിയാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. കാരണം ഇത്രയും വിലയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഈസി ആയിട്ട് വലിയ ചിലവില്ലാണ്ട് കിട്ടുവാണ്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ആ 15,000 രൂപയും ഇട്ട് കൊടുക്കും. ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഈ ആൾക്കാരുടെ കോൺടാക്റ്റുകളൊന്നും കാണത്തില്ല. ഈ അബദ്ധം ഒത്തിരി പേർക്ക് പറ്റിയിട്ടുണ്ട്. ഈ പക്ഷി വളർത്തലിൻ്റെ ഫീൽഡുമായിട്ട് നിൽക്കുന്ന ഒത്തിരി പേർക്ക് ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ പക്ഷികളുടെ ഫെർട്ടൈൽ എഗ്ഗ് വാങ്ങാൻ വേണ്ടി ശ്രമിച്ചിട്ട് പൈസ പോയ പല ആൾക്കാരും ഉണ്ട്. ഇതിൽ ഒത്തിരി പേര് പുറത്ത് പറയത്തില്ല, കാരണം ഇത് സംഭവിച്ചു പോയി. ഇനി ഇതിനെ പറ്റി ഇപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് ഒരു നാണക്കേട് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ചിലർ പറയാണ്ടിരിക്കും. ചിലർ
ആണെങ്കിലും ഓപ്പണായിട്ട് പറയും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ആരും ചെന്ന് ചതിയിൽ വിഴരുതെന്ന് പറഞ്ഞിട്ട് അവർ മിക്കവാറുള്ള ആൾക്കാരും ഓപ്പണായിട്ട് പറയാറുമുണ്ട്. അപ്പോൾ ശരിക്കും ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാണ്ടിരിക്കുക. നിങ്ങളുടെ കോമൺ സെൻസ് യൂസ് ചെയ്യുക. കാരണം ഇത്രയും വിലയുള്ള സാധനം നമുക്കൊരു മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21-22 ദിവസം വെച്ചൊന്ന് അടവെച്ച് വിരിയിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ ഇത്രത്തോളം ചേഞ്ച് വരുന്ന ഒരു സാധനത്തിനെ ആരെങ്കിലും കൊടുക്കുമോ നിങ്ങളൊന്ന് വിചാരിക്കുക. ഇപ്പോൾ ചില കേസുകളിൽ വേണമെങ്കിൽ സംഭവിക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിലും ഇതിനെയൊന്നും കൊണ്ടുവരുന്നത് ചിലപ്പോൾ ഏതെങ്കിലും അവരുടെ ഫ്രണ്ട്സ് മൂലമോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഉറപ്പുള്ള ഫെർട്ടൈലാണെന്ന് ചെക്ക് ചെയ്ത എക്സ് കറക്റ്റായിട്ട് അവിടെ നിന്ന് ചില ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അവർക്ക് അവിടെ അങ്ങനെയുള്ള ഫ്രണ്ട് സർക്കിളിൽ നിന്ന് വാങ്ങിയിട്ട് വരുന്ന സാധനമായിരിക്കും. ചിലപ്പോൾ ബേർഡായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളവർ ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ മുട്ടയാകുമ്പോൾ ഒളിപ്പിച്ചൊക്കെ കൊണ്ടുവരാമല്ലോ. അപ്പോൾ അത് ഫെർട്ടൈലാണെന്ന് ചെക്ക് ചെയ്തിട്ട് ഒളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ വളരെ കുറച്ചാണ്. അല്ലാണ്ട് അതൊന്നും ഇങ്ങനെ ഓപ്പണായിട്ട് ട്രേഡ് ചെയ്യത്തില്ല. ഈ സാധനങ്ങളൊന്നും ഓപ്പണായിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആരും ഇങ്ങനെയുള്ള ചതിയിൽ പെട്ട് പൈസ ഒന്നും കൊണ്ടുപോയി കളയരുത്. ഇനി ഇഫ് ഇൻ കേസ് നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും രീതിയിൽ എക്സ് കിട്ടി, അല്ലാണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കിളികൾ മുട്ടയിട്ടതിന് ശേഷം ഈ മുട്ടയിൽ അടയിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻക്യുബേറ്റേഴ്സ് യൂസ് ചെയ്യാം. പക്ഷേ ഈ പാരറ്റ്സിൻ്റെ ഇൻക്യുബേറ്റേഴ്സ് ഒത്തിരി പേര് സാധാരണ ഈ കോഴിക്കൊക്കെ വെക്കുന്ന ഇൻക്യുബേറ്ററിൽ തന്നെ വിരിയിച്ചതായി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ശരിക്കും സ്പെഷ്യലൈസ്ഡ് ആയിട്ട് പാരറ്റ്സിന് വേണ്ടി വരുന്ന ഇൻക്യുബേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഈ ആർക്കോം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മിക്കവാറും ഫോറിൻ കമ്പനീസ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇൻക്യുബേറ്റേഴ്സിൻ്റെ വിലയും വന്നിട്ട് ഇത്തിരി കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു 10-15 എക്സ് വെക്കുന്ന ഒരു ഇൻക്യുബേറ്ററിന് തന്നെ 20,000 രൂപേനെ അടുപ്പിച്ചിട്ട് പ്രൈസ് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് തൃശ്ശൂരിൽ ഇൻക്യുബേറ്റർ ചെയ്യുന്ന ഒരു പുള്ളിയെ ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ പുള്ളി ശരിക്കും ഈ പൗൾട്രിയുടെ, അതായത് കോഴിയുടെയൊക്കെ എക്സ് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ കോഴിയുടെയൊക്കെ എക്സ് ആണെങ്കിൽ അവർ 4,000-5,000 രൂപ തൊട്ട് മേളിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയോട് ഞാൻ ചോദിച്ചു ഇതുപോലെ പാരറ്റ്സിന് വെക്കാൻ പറ്റുന്ന ഒരു എഗ്ഗ് നമുക്ക് ഇൻക്യുബേറ്റർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ആളെന്ന് പറഞ്ഞത് ഏകദേശം 20,000-ഓളം രൂപ വരുമെന്നാണ്. അതായത് ഇതിന് കുറച്ചുകൂടെ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ ടെമ്പറേച്ചർ സെൻസിറ്റിവിറ്റിയും അല്ലെങ്കിൽ അതിനകത്ത് ഹ്യൂമിഡിറ്റി മെയിൻ്റനൻസും ഇതെല്ലാം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്ന കുറച്ചുകൂടെ നല്ല രീതിയിൽ ഹൈ ആക്യുറസിയിലുള്ള ഇൻക്യുബേറ്റർ ആയിരിക്കും അവരതിന് ചെയ്തു തരാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ കിളികൾ മുട്ടയിട്ടതിന് ശേഷം അടയിരിക്കുന്നില്ല, ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സിനെ നമുക്ക് വേണമെങ്കിൽ മാറ്റി വയ്ക്കാം. പക്ഷേ വേറൊരാൾ അവരുടെ കിളികളിൽ നിന്ന് ഇങ്ങനെ ഫെർട്ടൈലായിട്ടുള്ള എക്സ് പുറത്തേക്ക് വിൽക്കുമോ എന്നുള്ളത് വളരെ സംശയമായിട്ട്, അത് എനിക്ക് അങ്ങനെ ഒരു കാര്യം തോന്നുന്നില്ല, ആരും അങ്ങനെ തരത്തില്ല. അപ്പോൾ അങ്ങനെ ചിന്തിച്ചും കൊണ്ട് ആരും എന്നെ വിളിക്കുകയും ചെയ്യരുത്. ഇതുപോലെ എക്സ് കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഇത് എനിക്ക് 1-2 കോളല്ല, ഏകദേശം ഒരു 10-30ഓളം കോള് എനിക്ക് ഈ ഒരു ഇതിൽ വന്നിട്ടുണ്ടാവും. അതിൽ ഒത്തിരി പേര് ഇതുപോലെ എക്സ് കിട്ടുമെന്ന് ചോദിച്ചിട്ടും കുറേ പേര് ഇങ്ങനെയുള്ള ആഡ്സ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ എക്സ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ വിരിയിച്ചെടുക്കാമെന്ന് ചോദിച്ചിട്ടൊക്കെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയും ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും നിറയെ പേര് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്. ചുമ്മാ ഒന്ന് വീഡിയോ കണ്ടിട്ട് അങ്ങ് പോവാണ്. അതിൻ്റെ കൂടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും. പിന്നെ ഈ അറിവ് മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള ചതിയിലൊന്നും ആരും പെട്ട് അവരുടെ പൈസ ഒന്നും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ അറിവ് മറ്റുള്ള ആൾക്കാരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്